Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare Jai Shri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhaktivinoda Hare Krishna Madhaji Krishna Mataji Pranam Krishna Hare Krishna Pranam. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Hare Krishna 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 Mataji. Mataji. Mataji Hare Pranam. Krishna Mataji. Pranam Krishna Mataji. Mataji Pranamam. Pranam. Krishna. Hare Krishna. Hare Krishna. Hare Krishna. Pranam Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhudale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama Hare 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 Krishna Nigam Kalpatarottalitam Phalam Shukamukhamritadrava Samyudam Pipada Bhagavatam Rasamalayam Mukuraghorasiga Bhuvi Bhavugaham Narayanam Namaskrutyam Naram Jaiva Narottamam Devim Saraswatim Vyasam Tado Jayamudiraye Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopa Kumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple for Mangalore ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna. Pranam Mataji. Pranamam Pranam Mataji. ഹരേ കൃഷ്ണ. Pranamam Mataji Pranam Mataji. Pranam Mataji. നമുക്ക് എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഒന്നാമത്തെ സ്കന്ധം 12ാമത്തെ അധ്യായത്തിന്റെ സമ്മറിയാണ് നമ്മൾ നോക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 12ാമത്തെ അധ്യായത്തിന്റെ സമ്മറി പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം. അതാണെന്ന് നമ്മളെ 12ാമത്തെ അധ്യായം. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം. പരീക്ഷിത്ത് അതിന് മുന്നത്തെ അധ്യായത്തില് 11ാമത്തെ അധ്യായത്തില് നമ്മള് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകാ പ്രവേശമായിരുന്നു 11ാമത്തെ അധ്യായം. അവിടെ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചായിരുന്നു അല്ലെ. ഓക്കെ. അപ്പൊ 12ാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് ശൗനകാദി ഋഷികളുടെ പറയുന്നതായിട്ടാണ്. 12ാമത്തെ അധ്യായം തുടങ്ങുന്നത് ശൗനകാദി ഋഷികൾ പറയുന്നതായിട്ടാണ് പറയുന്നത്. അശ്വത്ഥമാവിനാൽ അശ്വത്ഥമാവ് അയച്ചിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ബ്രഹ്മാസ്ത്രം, ജയിക്കാൻ പറ്റാത്ത അജയമായ ബ്രഹ്മാസ്ത്രം കൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിന്റെ അമ്മയായിട്ടുള്ള ഉത്തരയുടെ ഗർഭം നശിപ്പിക്കപ്പെട്ടതും എന്നാൽ ഭഗവാൻ ആ പരീക്ഷത്തിനെ രക്ഷിച്ചതായിട്ടാണ് ആര് പറയുന്നത്? ശൗനകാദി ഋഷികൾ പറയുന്നതാണ് ഇവിടെ. ആദ്യം ഫസ്റ്റ് തന്നെ ശ്ലോകം തുടങ്ങുന്നത് 12ാമത്തെ അധ്യായം തുടങ്ങുന്നത് അങ്ങനെയാണ്. പരീക്ഷിത്ത് മഹാരാജാവ് അമ്മയുടെ ഗർഭത്തിലായിരിക്കുന്ന സമയത്ത് അശ്വത്ഥമാവ് എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം അയച്ചു. അപ്പൊ ബ്രഹ്മാസ്ത്രത്തിനെ തടുക്കാനോ ജയിക്കാനോ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു? ഉത്തരയുടെ ഗർഭം നശിപ്പിക്കപ്പെട്ടു. പക്ഷെ ഭഗവാൻ ആ പരീക്ഷിത്ത് മഹാരാജാവിനെ രക്ഷിച്ചു എന്നാണ് ശൗനകാദി ഋഷികള് പറയുന്നത്. നൈമിഷാരണ്യത്തിൽ കൂടിയിരിക്കുന്ന സുഭദ്രയുടെ മകനല്ലേ ആര്? പരീക്ഷിത് മഹാരാജാവ് അല്ല, മാതാജി ഉത്തരയുടെ കേട്ടോ. ഉത്തര
അപ്പൊ പരീക്ഷിത്ത് മഹാരാജിനെ ഭഗവാൻ രക്ഷിച്ചതായിട്ട് പറയുന്നത്. അപ്പൊ ശൗനകാദി ഋഷികളോട്, അവിടെ കൂടിയിരിക്കുന്ന ഋഷിമാരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ശൗനകാദി ഋഷികൾ നൈമിഷാരണ്യത്തിൽ കൂടിയിരിക്കുന്ന ഋഷികള് ശൗനകാദി ഋഷികളോട് പറയുന്നതാണത്. സൂതഗോസ്വാമിയോട് ചോദിച്ചപ്പോ സൂതഗോസ്വാമി ശൗനകാദി ഋഷികളോട് പറയുന്നതാണത്. അപ്പൊ അവര് പറയാണ്, അശ്വത്ഥമാവിനാൽ അയക്കപ്പെട്ട ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുവിന് എന്ത് സംഭവിച്ചു? നാശം സംഭവിച്ചു. പക്ഷെ ഭഗവാൻ അതിനെ രക്ഷിച്ചു എന്ന് പറയുന്നതാണ്. അപ്പൊ അതിബുദ്ധിമാനും മഹാഭക്തനുമായ പരീക്ഷിത്ത് മഹാരാജാവ് എപ്രകാരമാണ്, അപ്പൊ അവര് ചോദിക്കുന്നതാണ്, എപ്രകാരമാണ് ആ ഗർഭത്തിൽ ജനിച്ചത്? അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു? മരണശേഷം അദ്ദേഹം എന്താണ് നേടിയത്? അങ്ങനെ 3 കാര്യങ്ങളാണ് ഇവിടെ അവർ ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് ആണ് ഈ അധ്യായത്തില് പറയുന്നത്. അതിബുദ്ധിമാനായിട്ടുള്ള മഹാഭക്തനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് എപ്രകാരമാണ് മാതാവിന്റെ ഗർഭത്തില് ജനിച്ച അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു, മരണശേഷം അദ്ദേഹം എന്താണ് നേടിയത് എന്നാണ് ഇവിടെ ഇവര് ചോദിക്കുന്നത്, മുനിമാര് ചോദിക്കുന്നത്. അപ്പൊ ഇനി അതിനെ കുറിച്ചാണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്. ഇവിടെ പറയുന്നത്, ശുകദേവ ഗോസ്വാമി ആർക്കാണോ ഈ അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകിയത് അദ്ദേഹത്തെ കുറിച്ച് സാദരം ശ്രവിക്കാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പൊ ശുകദേവ ഗോസ്വാമി ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? പരീക്ഷിത്ത് മഹാരാജാവിനാണ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. പരീക്ഷിത്ത് നവവിധ ഭക്തിയില് ശ്രവണത്തിന് നമ്മൾ പറയുന്നത് പരീക്ഷത്തിനാണ്. ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിന് നൽകിയ ആ ഈ അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് അവര് അറിയാനായിട്ട്, ആ പറഞ്ഞു കൊടുത്ത ആ മഹാരാജാവിനെ കുറിച്ച് കേൾക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ദയവായി പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു തന്നാലും എന്നാണ് ഋഷിമാര് ആവശ്യപ്പെടുന്നത്. അങ്ങനെ സൂതഗോസ്വാമി പറയാണ്, യുധിഷ്ഠിര മഹാരാജാവ് തന്റെ ഭരണകാലത്ത് ഉദാരമായി തന്നെ, യുധിഷ്ഠിര മഹാരാജാവിൽ നിന്ന് തുടങ്ങാണ് അങ്ങനെ 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് ഉദാരമായിട്ട് തന്നെ ഭരണം നടത്തിയിരുന്നു. വളരെ ശ്രേഷ്ഠമായ ഒരു ഭരണമാണ് ആരുടെ സമയത്ത് ഉണ്ടായിരുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ സമയത്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു പിതാവിനെ പോലെ തന്നെയായിരുന്നു എന്നാ പറയുന്നത്. സ്വന്തമായിട്ടുള്ള യാതൊരുവിധ അഭിലാഷങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അത്രയും എന്താ പറയുക, പിതാവിനെ പോലെയായിരുന്നു ആരെ കണ്ടിരുന്നത്? അവിടെ പ്രജകളൊക്കെ നോക്കിയിരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ തുടർച്ചയായി സേവനം ചെയ്തതിനാൽ എല്ലാത്തരം ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും മുക്തനുമായിരുന്നു ആര്? യുധിഷ്ഠിര മഹാരാജാവ് എന്നാണ് 4ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. കാരണം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഭരണം കാഴ്ചവെക്കാൻ ആർക്ക് സാധിച്ചിരുന്നു? യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചിരുന്നു. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം പറയുന്നത് എന്താണ്? അദ്ദേഹം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നെല്ലാം മുക്തനായിരുന്നു അദ്ദേഹം. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നെല്ലാം മുക്തനായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ് എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തെ കുറിച്ച് പറയുകയാണ്. മഹാരാജാവ് യുധിഷ്ഠിരനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ലൗകിക സമ്പത്തിനെ കുറിച്ച് മികച്ച ലക്ഷ്യസ്ഥാനം നേടാൻ അദ്ദേഹം നടത്തിയ യജ്ഞങ്ങള്, അദ്ദേഹത്തിന്റെ രാജ്ഞി ധീരന്മാരായ സഹോദരന്മാര്, വിസ്തൃതമായ ഭൂപ്രദേശം, ഭൂമിയുടെ മേലുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരം, അദ്ദേഹത്തിന്റെ യശസ് എന്നിവയെ സ്വർഗലോകങ്ങളിൽ പോലും എത്തി എന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭരണത്തെ കുറിച്ച് അത്രയും കീർത്തി എല്ലാവരും എത്തി. സ്വർഗലോകങ്ങളിലേക്ക് പോലും അദ്ദേഹത്തെ കുറിച്ചുള്ള കീർത്തി വ്യാപിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള സമ്പത്തിനെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹം ലക്ഷ്യസ്ഥാനം നേടാനായിട്ട് നടത്തിയ യജ്ഞങ്ങള്, പിന്നെ അദ്ദേഹത്തിന്റെ രാജ്ഞിയെ കുറിച്ച്, ധീരന്മാരായിട്ടുള്ള സഹോദരന്മാരെ കുറിച്ച്, പിന്നെ എല്ലാ രാജ്യങ്ങളിലും അദ്ദേഹത്തിന് കീഴടക്കാനായിട്ട് സാധിച്ചില്ല. കാരണം കീഴടക്കല്ല, അദ്ദേഹത്തിന് എല്ലാവരും സ്വയം അടിയറു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത്രയും നല്ലൊരു രാജാവായിരുന്നു, ശ്രേഷ്ഠനായ രാജാവായിരുന്നു മഹാരാജാവ് യുധിഷ്ഠിരൻ. വിസ്തൃതമായ ഭൂപ്രദേശം, ഭൂമിയുടെ മേലുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരം, അദ്ദേഹത്തിന്റെ യശസ്, ഇതൊക്കെ സ്വർഗലോകങ്ങളിലേക്ക് പോലും എത്തി എന്നാണ് 5ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 6ാമത്തെ ശ്ലോകത്തിൽ വന്നപ്പോ പറയുന്നത്, സ്വർഗ നിവാസികൾക്ക് പോലും കൊതിക്കുന്ന തരത്തിലുള്ളതായിട്ട് ആയിരുന്നു ആരുടെ ഐശ്വര്യം? ഈ രാജാവിന്റെ, യുധിഷ്ഠിര മഹാരാജാവിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാല് സ്വർഗലോകത്തിലുള്ളവര് പോലും കൊതിക്കുന്ന രീതിയിലായി തീർന്നു എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഭഗവാന്റെ സേവനത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നതിനാൽ മറ്റൊന്നിനെ കുറിച്ചും അദ്ദേഹത്തിന് ഒന്നിനും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പൊ എല്ലാവരെയും കൊതിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഐശ്വര്യം ആർക്ക് വന്നു? മഹാരാജാവ് യുധിഷ്ഠിരന് വന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇതൊന്നും ബാധിച്ചില്ല. കാരണം അദ്ദേഹം എന്തിൽ മാത്രം മുഴുകിയിരിക്കുന്നു?
ഭഗവാന്റെ സേവനത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നതായിരുന്നു. അതുകൊണ്ട് അതിനൊന്നും അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഭഗവത് സേവനം അല്ലാതെ വേറൊന്നും അദ്ദേഹത്തിന് ലക്ഷ്യമുണ്ടായിരുന്നില്ല എന്നാണ് 6ാമത്തെ ശ്ലോകത്തില് സ്ട്രക്കായി മാതാജി, കേട്ടൂടാ. മാതാജിക്ക് കേൾക്കുന്നുണ്ടോ എന്തോ, നെറ്റ് പോയോ? നെറ്റ് പോയതാവും. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല കേട്ടോ. കേൾക്കുന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞത്? ഇല്ല, കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കണം. ഒന്നും കേട്ടില്ല. ഇല്ലായിരുന്നു. ഏതോട്ടെ 7ാം തൊട്ടാ പറയണ്ടേ? 6ാമത്തെ കേട്ടോ? 6 വരെ കേൾക്കും. 7ാമത്തെ. ഇപ്പൊ ശൗനകാദി ഋഷികൾ അവരോട് പറയുന്നതാണ്. എന്താ പറയുന്നത് ഇവിടെ? ശൗനകാദി ഋഷികളോട് പറയുന്നത്, മഹായോദ്ധാവായിട്ടുള്ള പരീക്ഷിത്ത് തന്റെ മാതാവായിട്ടുള്ള ഉത്തരയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത് അശ്വത്ഥമാവ് വിട്ട ആ ബ്രഹ്മാസ്ത്രം അതിന്റെ താപം എന്ന് പറഞ്ഞാല് അത്രയും സഹിക്കാൻ പറ്റാത്ത അസഹനീയമായിട്ടുള്ള താപമാണ്. ആ താപത്തിൽ കഷ്ടപ്പെടുന്ന സമയത്ത് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നത് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? പരീക്ഷിത്ത് മഹാരാജാവിന് കാണാനായിട്ട് കഴിഞ്ഞു. അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോഴാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനെ ദർശിക്കുന്നത്. അപ്പൊ ആ ഭഗവാനെ ദർശിക്കാൻ പരീക്ഷിത്ത് മഹാരാജാവിന് സാധിച്ചു എന്നാണ് 7ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അദ്ദേഹം തള്ളവിരലിന്റെ മാത്രം, ഒരു പെരുവിരലിന്റെ മാത്രം വലിപ്പേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും സർവ്വ അതീന്ദ്രിയനായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശരീരം അത്യന്തം മനോഹരവും ശ്യാമവർണ്ണമാർന്നതും ശ്രുതിയില്ലാത്ത ശരീരവുമായിരുന്നു. കൂടാതെ മഞ്ഞ നിറമാർന്ന ഉടയാടകളും ജ്വലിപ്പിക്കുന്ന സ്വർണ്ണ കിരീടം ധരിച്ചിരുന്നു. അങ്ങനെയാണ് പരീക്ഷിത്ത് മഹാരാജാവിന്, ആ കുട്ടിക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിച്ചത്. ഭഗവാനെ ദർശിച്ചതായിട്ട് പറയാണ്. അമ്മയുടെ ഗർഭപാത്രത്തില് അശ്വത്ഥമാവ് അയച്ച ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട്, ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സമയത്ത് ഭഗവാൻ രക്ഷപ്പെടുത്താനായിട്ട് എത്താണ് ചെയ്യുന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ, ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് ഭഗവാൻ ഒരു പെരുവിരലിന്റെ വലിപ്പത്തിലാണ് വന്നത്. എന്നിട്ടും ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? സർവാതീന്ദ്രിയനായിരുന്ന ഭഗവാൻ, അദ്ദേഹത്തിന്റെ ശരീരം അത്യന്തം മനോഹരവും ശ്യാമവർണ്ണമാർന്നതും ച്യുതിയില്ലാത്ത ശരീരവുമാണ് ഭഗവാന്റെ. എങ്ങനെയാണ് ഭഗവാൻ കാണപ്പെട്ടത്? പറയുന്നത് മഞ്ഞ നിറമാർന്ന ഉടയാടകളോടും ജ്വലിപ്പിക്കുന്ന സ്വർണ്ണ കിരീടം, പിന്നെ അങ്ങനെയാണ് സ്വർണ്ണ കിരീടം ധരിച്ചിട്ടാണ് ആ കുട്ടിക്ക് കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഭഗവാനെ ദർശിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? പരീക്ഷിത്ത് മഹാരാജാവിന് അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നു കൊണ്ട് ദർശിക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെയാ പറഞ്ഞത്? ഭഗവാൻ ചതുർബാഹുക്കളാലും ഉരുക്കിയ സ്വർണ്ണ കമലങ്ങൾ എന്നല്ല പറഞ്ഞ, സ്വർണ്ണ കുണ്ടലങ്ങളാലും ക്രോധത്താൽ ചുവന്ന കണ്ണുകളാലും സമ്പന്നനായിരുന്നു. അവൻ ചുറ്റിത്തിരിയുമ്പോൾ ഭഗവാന്റെ ഗദ ഒരു നക്ഷത്രം പോലെ ഭഗവാന് വലയം ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഈ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി തന്നെ ചുറ്റും ഒരു വലയം ഉണ്ടാക്കി. അപ്പൊ അത് എങ്ങനെ തോന്നി എന്ന് പറഞ്ഞ, ഒരു നക്ഷത്രം പോലെ വലയം ചെയ്തു എന്നാ പറയുന്നത്. ഭഗവാൻ ചുറ്റി, ഈ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചുറ്റി എന്നാ പറയുന്നത്. എങ്ങനെയാ പറഞ്ഞ, ഉരുക്കിയ സ്വർണ്ണ കമ്മലുകളും, ഭഗവാൻ ചതുർബാഹുവായിട്ടാണ് വന്നത്. ഉരുക്കിയ സ്വർണ്ണ കമ്മലുകളാലും ക്രോധത്താൽ ചുവന്ന കണ്ണുകളാലും സമ്പന്നനായിരുന്നു. ഭഗവാന്റെ ആ രൂപം പറയാണ്. എന്നിട്ട് ആ കുട്ടിയെ ചുറ്റി ഇങ്ങനെ പറഞ്ഞ, ഒരു ഗദ ഒരു ഉൽക്ക പോലെ അദ്ദേഹത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരുന്നു എന്ന് പറഞ്ഞു. ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു എന്നാണ് 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ അടുത്തതില് അത് ഇനി എങ്ങനെയാണ് ചെയ്തതെന്ന് പറയാണ്. എപ്രകാരമാണോ സൂര്യൻ ഒരു മഞ്ഞുതുള്ളി ഒരുക്കുന്നത്, അതേപോലെയാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ഭഗവാൻ പെട്ടെന്ന് തന്നെ ആ താപത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിച്ചു. ആ കുട്ടിയാണെങ്കിലും അദ്ദേഹത്തെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആ കുട്ടി പരീക്ഷിത്ത് മഹാരാജാവ്
ഇദ്ദേഹം ആരാണെന്ന് ചിന്തിച്ച് ഭഗവാൻ എങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തന്നെ രക്ഷിക്കാൻ വന്നത് അദ്ദേഹം ആരാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ കുട്ടി ഭഗവാനെ നിരീക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാസ്ത്രത്തിന്റെ തേജസ്സിനെ ഭഗവാൻ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് സാധിച്ചു. ആ കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഇതാരാണ് തന്നെ രക്ഷിക്കാൻ വന്നതെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു ഭഗവാന്. അതാണ് 10-ാമത്തിൽ പറയുന്നത്. 11-ാമത്തെ ശ്ലോകത്തില് അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ഭഗവാൻ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനാവാണ് ചെയ്യുന്നത്. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക സർവ്വദിശകളാലും ആഭൂഷിതനും എന്താ പറഞ്ഞ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും പരമാത്മാവും ഭക്തന്മാരുടെ സംരക്ഷകനും സർവവ്യാപിയും കാലദേശങ്ങളിൽ പരിധിയില്ലാത്തവരുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനായി. അങ്ങനെ ആ കുട്ടി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു രൂപമാണ് ഭഗവാന്റെ അല്ലെ. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഭഗവാൻ എന്തായി? അപ്രത്യക്ഷനാവുകയും ചെയ്തു. അപ്പൊ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരുടെ സംരക്ഷകനായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ഭഗവാൻ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ ഭഗവാൻ അപ്രത്യക്ഷനായി. ഇനി പരീക്ഷിത്ത് ജന്മമെടുത്തതായിട്ട് പറയാണ്. രാശിചക്രത്തിലെ എല്ലാ ശുഭസൂചനകളും ക്രമേണ വെളിപ്പെട്ട സമയത്ത് പാണ്ഡുവിന് സമാനമായിട്ടുള്ള വീര്യമുള്ള അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് ജന്മമെടുത്തു. ഇപ്പൊ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാൻ രക്ഷിച്ച ആ പരീക്ഷിത്ത് മഹാരാജാവ് ആ ശുഭകരമായിട്ടുള്ള ഗ്രഹനിലകളൊക്കെ ഉള്ള സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജന്മം വരാണ് ചെയ്യുന്നത്. അങ്ങനെ പരീക്ഷിത്ത് ജനിച്ചപ്പോ വളരെയധികം സന്തോഷവാനായിട്ട് തീർന്നു. ആര്? യുധിഷ്ഠിര മഹാരാജാവിന് വളരെ സന്തോഷം വന്നു. ആ സന്തോഷവാനായ യുധിഷ്ഠിര മഹാരാജാവ് ജനന ശുദ്ധീകരണത്തിനുള്ള പ്രക്രിയകളൊക്കെ നടത്തി. അതിന് നേതൃത്വം വഹിച്ചത് ആരായിരുന്നു? ധൗമ്യനും കൃപരെ പോലുള്ള പണ്ഡിത ബ്രാഹ്മണന്മാരാണ് അതിന് നേതൃത്വം നിർവഹിച്ചത്. മംഗളകരമായിട്ടുള്ള സ്തോത്രങ്ങൾ കൊണ്ട് അവര് അതെല്ലാം നിർവഹിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം കൊണ്ട് വളരെയധികം സന്തുഷ്ടനായിട്ട് തീർന്നു യുധിഷ്ഠിര മഹാരാജാവും. അങ്ങനെ ആ ജനന ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് പണ്ഡിതര് രണ്ട് പേരാണ് ധൗമ്യനും കൃപരും. ഇവര് രണ്ടുപേരാണ് ഇതൊക്കെ അവരുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടത്തിയത്. ജാതകർമ്മങ്ങളും ഇതൊക്കെ ചെയ്യാനായിട്ട് അവരാണ് ഇതൊക്കെ ചെയ്തത്. മംഗളകരമായ സ്തോത്രങ്ങളൊക്കെ ചൊല്ലി എന്നാണ് 13-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഇനി ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ സന്തോഷ പ്രകടനം എന്താണ്? വസ്തുക്കളൊക്കെ ദാനം ചെയ്യാനായിട്ട്. ഒരു പുത്രൻ ജനിച്ചു കഴിഞ്ഞാൽ എങ്ങനെ, എവിടെ, എപ്പോൾ ദാനം നൽകണം എന്നറിയുന്ന രാജാവ് ബ്രാഹ്മണർക്ക് സ്വർണം, ഭൂമി, പിന്നെ ഗ്രാമങ്ങൾ, ആനകൾ, കുതിരകൾ, നല്ല ഭക്ഷ്യ സാധനങ്ങൾ എന്നിവയെല്ലാം ദാനം നൽകി. അപ്പൊ ആ സന്തോഷം കൊണ്ട് എന്താ ചെയ്യുന്നത്? കുറെ ശുഭസൂചകമായിട്ട് കുറെ വസ്തുക്കള് ദാനം കൊടുത്തു. അപ്പൊ ദാനം കൊടുക്കുമ്പോ എന്തൊക്കെ ഇവിടെ പറയുന്നത്? ദാനം കൊടുത്തത് എങ്ങനെയാണ് ദാനം കൊടുക്കണം, എങ്ങനെ, എവിടെ, എപ്പോ ദാനം കൊടുക്കണമെന്ന് നല്ലവണ്ണം അറിയുന്ന ആ രാജാവ് എന്ത് ചെയ്തു? കുറെ ദാനം കൊടുത്തു. സ്വർണം, ഭൂമി, പശുക്കള്, ഗ്രാമങ്ങള്, ധാന്യങ്ങൾ, ഇതൊക്കെ ബ്രാഹ്മണർക്ക് ദാനം നൽകിയതായിട്ടാണ് 14-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി ബ്രാഹ്മണർക്ക് ദാനം കൊടുത്തപ്പോഴോ ആ രാജാവിന്റെ ദാനധർമ്മങ്ങൾ വളരെയധികം സന്തുഷ്ടരായിട്ടുള്ള ബ്രാഹ്മണര് അദ്ദേഹത്തെ ഉരുക്കളുടെ തലവൻ എന്ന് അഭിസംബോധന ചെയ്യുകയും അദ്ദേഹത്തിന്റെ മകൻ തീർച്ചയായും ഉരുക്കളുടെ വംശപരമ്പരയിൽപ്പെട്ടവനാണെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പൊ അവരുടെ സന്തോഷം അവരെന്ത് ചെയ്തു? ഈ കുട്ടിയെ കുറിച്ച് ആദ്യം തന്നെ യുധിഷ്ഠിര മഹാരാജാവിനെ പൂരുക്കളുടെ തലവൻ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തു. പിന്നെ ഈ കുട്ടിയെ വംശപരമ്പരയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തു. ഇനി പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പറയുന്നതാണ്. യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്. അപ്പോ ഇനി ബാക്കി പറയുന്നത് മുഴുവൻ പരീക്ഷത്തിനെ കുറിച്ച് പറയുന്നതാണ്. ഇനി 16-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ബ്രാഹ്മണര് പറയുന്നതാണ്. ഭഗവാൻ അനുഗ്രഹിച്ചതല്ലേ കുഞ്ഞിനെ? അതെ, ഭഗവാൻ തന്നെയാണ്. ഇനി എന്താ പറയണത്? ഇനി 16-ാമത്തെ ശ്ലോകത്തിൽ പറയണത് ആ സന്തതിയെ വീണ്ടെടുത്തത് ആരാണ്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. സർവശക്തനും സർവ്വവ്യാപിയുമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ സന്തതിയെ വീണ്ടെടുക്കാൻ സാധിച്ചത്. ഇദ്ദേഹം സംരക്ഷിക്കപ്പെട്ടത്
അലംഘ്യമായ ശാസ്ത്രത്താൽ നശിപ്പിക്കപ്പെടേണ്ടിയിരുന്ന ഈ ശിശു ആയിരുന്നു അല്ലെ, ഭഗവാന്റെ സംരക്ഷണത്തിലൂടെയാണ് ഈ ശിശു രക്ഷപ്പെട്ടതെന്ന് ഇവര് പറയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭഗവാനാൽ രക്ഷിക്കപ്പെട്ടത് കൊണ്ട് ഈ ശിശു ഭഗവാനാൽ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് വിഷ്ണുരാധൻ എന്നും ഈ ശിശു അറിയപ്പെടും. അതുപോലെ തന്നെ മഹാഭാഗവതനായി തീരുമെന്നും ആര് വാഴ്ത്താണ് ഇവിടെ പണ്ഡിതന്മാര് പറയാണ്. ഈ ശിശു ഭഗവാനാൽ രക്ഷിക്കപ്പെട്ടത് കൊണ്ട് വിഷ്ണുരാധൻ എന്നും മഹാഭാഗവതനായി തീരുമെന്നും അവര് പറയാണ്, പണ്ഡിതന്മാര് പറയാണ്. അപ്പോ രാജാവ് ചോദിക്കുകയാണ് ഇവനും എങ്ങനെയായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. രാജാവിന് നമ്മള് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മള് ജാതകം നോക്കിക്കില്ല, ആ കുട്ടിയെ കുറിച്ച് ഭാവി അറിയാൻ പറ്റും. അതേപോലെ തന്നെ യുധിഷ്ഠിര മഹാരാജാവും ചോദിക്കുന്നതാണ് ഇവിടെ, ഈ മഹത്തായ രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവനെ പോലെ തന്നെ ഇവനും രാജർഷിയും നാമധേയത്തിൽ പുണ്യവാനും തന്റെ നേട്ടങ്ങളിൽ പ്രശസ്തനും മഹനീയനുമായിട്ട് തീരുമോ എന്ന് ആര് ചോദിക്കുകയാണ് ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് ഈ ബ്രാഹ്മണന്മാരോട് ചോദിക്കുന്നതാണ് 18ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. തന്റെ പൂർവികന്മാരെ പോലെ തന്നെ ഇവനും പ്രശസ്തനും ധർമ്മിഷ്ഠനുമായി തീരുമെന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പോ ഇവിടുന്ന് ഇനിയിപ്പോ എല്ലാം പറയുന്നത് എന്താണ്? ഓരോരുത്തരെ വെച്ചിട്ട് ഉദാഹരണം വെച്ചിട്ടാണ് പറയുന്നത്. ഓരോരുത്തരെ പറഞ്ഞിട്ട് പറയാണ്. 19ാമത്തെ ശ്ലോകത്തില് പണ്ഡിതന്മാര് പറയുന്നത് എന്താണ്? പ്രജാപരിപാലനത്തിൽ ഇവൻ ഇക്ഷ്വാകുവിനെ പോലെയും സത്യസന്ധതയിൽ ശ്രീരാമനെ പോലെയും പരീക്ഷിത്ത് മഹാരാജാവ് ആയിരിക്കുമെന്നാണ് ബ്രാഹ്മണർ പറയുന്നത്. ഇപ്പൊ സത്യസന്ധതയിൽ ശ്രീരാമനെ പോലെ ആയിരിക്കും, പ്രജാപരിപാലനത്തിൽ ഇക്ഷ്വാകുവിനെ പോലെ ആയിരിക്കും എന്നാണ് ആരെ കുറിച്ച് പറയുന്നത്? ഇദ്ദേഹത്തെ കുറിച്ച്, പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് 19ാമത്തെ ശ്ലോകത്തില് ബ്രാഹ്മണന്മാര് പറയുന്നത്. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ദാനശീലത്തില് അഭയം നൽകുന്നതിലും ശിബി മഹാരാജാവിനെ പോലെ ആയിരിക്കും, കീർത്തിയില് ഭരതനെ പോലെ ആയിരിക്കും. അപ്പൊ 19 തൊട്ടാണ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ ഒന്ന് പറഞ്ഞു പ്രജാപരിപാലനത്തിൽ ഇക്ഷ്വാകുവിനെ പോലെ ആയിരിക്കും, സത്യസന്ധതയിൽ ശ്രീരാമനെ പോലെ ആയിരിക്കും. 20 പറഞ്ഞു ദാനശീലത്തിലും അഭയം നൽകുന്നതിലും ശിബി മഹാരാജാവിനെ പോലെ ആയിരിക്കും അദ്ദേഹം, കീർത്തിയില് ഭരതനെ പോലെ ആയിരിക്കുമെന്ന് 20ാമത്തെ ശ്ലോകത്തില് പറയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച്. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? വില്ലാളികളില് ശ്രേഷ്ഠരായിട്ടുള്ള അർജുനന്മാർക്ക് തുല്യരായിരിക്കും എന്ന് പറയുന്നതാണ്. അഗ്നിയെ പോലെ അപ്രതിരോധിയായിരിക്കും, പിന്നെ അതുപോലെ തന്നെ സമുദ്രത്തെ പോലെ ദുസ്തരനുമായിരിക്കും ഇദ്ദേഹം എന്ന് പറയുന്നത്. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അർജുനന്മാരെ പോലെ ശ്രേഷ്ഠരായിട്ടുള്ള ധനുർധാരികളിൽ അർജുനന്മാർക്ക് തുല്യമായിരിക്കും, അഗ്നിയെ പോലെ അപ്രതിരോധിനായിരിക്കും, സമുദ്രത്തെ പോലെ ദുസ്തരനുമായിരിക്കും ഇദ്ദേഹം എന്ന് 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇദ്ദേഹത്തെ കുറിച്ച് എന്താ പറയുന്നത്? സിംഹത്തെ പോലെ ശൗര്യത്തില് എങ്ങനെയായിരിക്കും? സിംഹത്തെ പോലെ ശക്തിമാനായിരിക്കും. അതേപോലെ തന്നെ അഭയസ്ഥാനമായിട്ട് ഹിമാലയത്തെ പോലെ ആയിരിക്കും, ക്ഷമയില് ഭൂമിയെ പോലെയും മാതാപിതാക്കളെ പോലെയും സഹിഷ്ണുതയിലല്ലേ, മാതാപിതാക്കളെ പോലെ സഹിഷ്ണുതയുള്ളവനായിരിക്കും, ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനായിരിക്കുമെന്നും 22ാമത്തെ ശ്ലോകത്തില് ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ഇദ്ദേഹം സഹിഷ്ണുതയില് മാതാപിതാക്കളെ പോലെയും ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനും ആയിരിക്കും, പിന്നെ ഹിമാലയ പർവ്വതത്തെ പോലെ അഭയപ്രദായകരുമായിരിക്കും, സിംഹത്തെ പോലെ ശക്തിമാനുമായിട്ട് ഈ ശിശു വളരെയധികം ശോഭിക്കുമെന്ന് 22ാമത്തെ ശ്ലോകത്തില് ഋഷിമാര് പറയുന്നത്. 23ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സമചിത്തതയില് ബ്രഹ്മദേവനെ പോലെയും ഉദാരതയില് ശിവന് തുല്യനായിട്ടുള്ള ഇദ്ദേഹം ഭഗവാൻ വിഷ്ണുവിനെ പോലെ സർവ്വജീവികളുടെയും ആശ്രയമായിരിക്കും, എല്ലാവരുടെയും ആശ്രയ കേന്ദ്രമായിരിക്കും. ആര്? ഭഗവാൻ വിഷ്ണുവിനെ പോലെ തന്നെ ഇദ്ദേഹം എല്ലാവരുടെയും ആശ്രയ കേന്ദ്രമായിരിക്കും. സമചിത്തതയിൽ ബ്രഹ്മാവിനെ പോലെയായിരിക്കും, ഉദാരതയില് മഹാദേവനെ പോലെയും, പിന്നെ ഭഗവാൻ വിഷ്ണുവിനെ പോലെ സർവരുടെയും ആശ്രയ കേന്ദ്രവും പരീക്ഷിത്ത് കുമാരനായിട്ട് വരുന്നെന്നാണ്
23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പിന്നെ അതുകൂടാതെ 24-ല് ഭഗവാൻ കൃഷ്ണന്റെ പാദ പിന്തുടരുന്ന ഇദ്ദേഹം രന്തിദേവനെ പോലെ ഉദാരനും യയാതിയെ പോലെ ധർമ്മിഷ്ഠനുമായിരിക്കും. അപ്പൊ ഇദ്ദേഹം ധർമ്മിഷ്ഠനായിരിക്കും. ആരെ പോലെ? യയാതിയെ പോലെ. പിന്നെ അതുപോലെ തന്നെ രന്തിദേവനെ പോലെ ഉദാരനുമായിരിക്കും. ആര്? പരീക്ഷിത്ത് കുമാരൻ. ഇത് ആരെ പറയുന്നത്? ബ്രാഹ്മണന്മാര് പറയുന്നതാണ്. ശിശുവിനെ കുറിച്ച് നമ്മൾ ജാതകം വായിക്കുന്ന പോലെ കുട്ടിയെ കുറിച്ച് ബ്രാഹ്മണന്മാര് പറയുന്നതാണ് 24-ാമത്തെ ശ്ലോകത്തില്. ഇനി 25-ൽ എന്താ പറയുന്നത്? ക്ഷമയുടെ കാര്യത്തിൽ എങ്ങനെ പറഞ്ഞത്? ക്ഷമാശീലത്തില് ബലി മഹാരാജാവിനെ പോലെ, മഹാബലി ചക്രവർത്തിയെ പോലെയായിരിക്കും. ക്ഷമയുടെ കാര്യത്തില് ഭക്തിയിലെ പ്രഹ്ലാദനെ പോലെയായിരിക്കും. നിരവധി അശ്വമേധ യജ്ഞങ്ങൾ നടത്തുകയും വൃദ്ധന്മാരെയൊക്കെ സേവിക്കുകയും ഒക്കെ സഹായിക്കും. പരിചയ സമ്പന്നരായിട്ടുള്ള വൃദ്ധജനങ്ങളെ സേവിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. 25-ാമത്തെ ശ്ലോകത്തിൽ അപ്പൊ എല്ലാവരോടും ദയയും കാരുണ്യൊക്കെ ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാം. അതാണ് പറയുന്നത്. ക്ഷമയുടെ കാര്യത്തില് ബലി മഹാരാജാവിനെ പോലെ, മഹാബലി ചക്രവർത്തിയെ പോലെ ആയിരിക്കും. ഭക്തിയില് പ്രഹ്ലാദനെ പോലെ ആയിരിക്കും. പിന്നെ നിരവധി അശ്വമേധ യജ്ഞങ്ങളൊക്കെ നടത്തും അദ്ദേഹം. പിന്നെ വൃദ്ധന്മാരെ സേവിക്കാൻ ഒക്കെ ചെയ്യുമെന്ന് 25-ാമത്തെ ശ്ലോകത്തില് പറയുന്നു. 26-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? രാജർഷികളുടെ പിതാവായി തീരും ഇദ്ദേഹം എന്നാ പറയുന്നത്. 26-ാമത്തിൽ പറയുന്നത് രാജർഷികളുടെ പിതാവായിട്ട് തീരും ഇദ്ദേഹം. അധർമ്മികളെ ശിക്ഷിക്കും. ലോക നന്മയ്ക്കായി കലിയെ അമർച്ച ചെയ്യുകയും ചെയ്യും. അപ്പൊ ലോകത്തിന്റെ നന്മയ്ക്കുമായിട്ട് കഠിനമായിട്ട് കലിയെ ശാസിക്കുന്നവനുമായിരിക്കും ആര്? ഈ ശിശു എന്ന് 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അധർമ്മികളൊക്കെ ശിക്ഷിക്കും, ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് കലിയെ കഠിനമായിട്ട് ശാസിക്കുകയും ചെയ്യും എന്ന് 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 27-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് അദ്ദേഹത്തെ കുറിച്ച്, പിന്നെ അദ്ദേഹത്തിന്റെ മരണത്തെ കുറിച്ചാണ് പിന്നെ ചോദിച്ചതില്ലേ, ചോദ്യങ്ങൾ അങ്ങനെയല്ലായിരുന്നു. അപ്പൊ പറയുന്നത് 27-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ബ്രാഹ്മണപുത്രന്റെ ശാപത്താൽ തക്ഷക ദംശനമേൽക്കുന്നത് അറിഞ്ഞാൽ ഇദ്ദേഹം ഭൗതിക ബന്ധങ്ങളെല്ലാം വെടിഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കും. അപ്പൊ ബ്രാഹ്മണപുത്രന്റെ ശാപം കൊണ്ട് തക്ഷകന്റെ ദംശനം കൊണ്ട് മരണം സംഭവിക്കുമെന്ന വാർത്ത മനസ്സിലാക്കി കഴിയുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? എല്ലാ ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനില് സമർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. 27-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 28-ാമത്തെ ശ്ലോകത്തില് ബ്രാഹ്മണപുത്രന്റെ പേരറിയാവോ? ശൃംഗി. ശൃംഗിയുടെ ശാപം കൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിന് അതിന്റെ പേര് ശൃംഗി എന്നാട്ടോ. ശൃംഗി തക്ഷക ദംശമേറ്റ് മരണം സംഭവിക്കുമെന്ന വാർത്ത കേട്ട് കഴിയുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നെല്ലാം സ്വതന്ത്രനായി പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനിൽ സ്വയം അർപ്പണം ചെയ്ത് അഭയം പ്രാപിക്കും എന്നാണ് 27-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വ്യാസപുത്രനായ ശുകദേവനിൽ നിന്ന് ആത്മജ്ഞാനം നേടി ഇദ്ദേഹം ഗംഗാതീരത്ത് വെച്ച് നിർഭയനായി ഇദ്ദേഹം വെടിയും. അപ്പൊ ഇദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിക്കുന്ന പറയുന്നത്? മുനിശ്രേഷ്ഠനായിട്ടുള്ള വ്യാസമഹർഷിയുടെ മകനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഈ മുഴുവനും 28-ാമത്തെ ശുകദേവനിൽ നിന്ന് ഈ ആത്മജ്ഞാനം നേടിയ ശേഷം ഗംഗാതീരത്ത് വെച്ച് നിർഭയനായിട്ട് എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിത്യജിച്ച് നിർഭയനായിട്ട് അദ്ദേഹം തന്റെ ജീവിതം അവസാനിപ്പിക്കും. അത് മരണത്തെ അദ്ദേഹം വെടിയുമെന്നാണ് 28-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രാഹ്മണന്മാരപ്പോ എല്ലാം പറഞ്ഞു അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം തൊട്ട് അദ്ദേഹത്തിന്റെ എന്താ പറയാ സവിശേഷതകൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ ഗുണങ്ങള്, അതിനുശേഷം അദ്ദേഹത്തിന് എങ്ങനെയാണ് മരണം സംഭവിക്കുന്നത് മുഴുവൻ പറഞ്ഞതിന് ശേഷം 29-ാമത്തെ ശ്ലോകത്തില് ഇനി അവരെന്താണ് എല്ലാം പറഞ്ഞ് ഭാവിയെ സംബന്ധിച്ച് യുധിഷ്ഠിര മഹാരാജാവിന് വിവരങ്ങളെല്ലാം നൽകിയതിനു ശേഷം യുധിഷ്ഠിര മഹാരാജാവ് അവർക്ക് ധാരാളം പ്രതിഫലങ്ങൾ നൽകി. ആ പ്രതിഫലങ്ങളെല്ലാം നൽകപ്പെട്ടവർ അവരവരുടെ ഭവനങ്ങളിലേക്ക് യാത്രയായി. അപ്പൊ ഈ പ്രവചനങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം അവര് രാജാവിൽ നിന്നും പ്രതിഫലമൊക്കെ വാങ്ങി അവരവരുടെ ഗൃഹങ്ങളിലേക്ക് ബ്രാഹ്മണര് മടങ്ങിപ്പോയതായിട്ടാണ് 29-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ 28 ശ്ലോകം വരെയാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് ബ്രാഹ്മണര് പറയുന്നത്. അപ്പൊ 29-ാമത്തെ ശ്ലോകത്തില് ഇനി അവര് തിരിച്ചു പോകുന്നതായിട്ട്, ബ്രാഹ്മണര് തിരിച്ചു പോകുന്നതായിട്ടാണ് 29-ല് പറയുന്നത്. 30-ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന് പരീക്ഷിത്ത് നിന്ന് പേര് വരാൻ എന്താ കാരണം എന്ന് പറയാണ്. കാരണം ആ ജനനത്തിന് മുമ്പ് ഗർഭത്തിൽ വെച്ച് ദർശിച്ച ആ പുരുഷ രൂപത്തെ എല്ലാവരിലും പരീക്ഷിക്കുന്നത് കൊണ്ട്, എല്ലാവരിലും അന്വേഷിക്കുന്നത് കൊണ്ടാണ് ആ അദ്ദേഹത്തെ പരീക്ഷിത്ത് എന്ന് വിളിക്കപ്പെടുന്നത്.
പരീക്ഷിത്ത് എന്ന് വിളിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ജനനത്തിന് മുമ്പ് താൻ ദർശിച്ച ആ രൂപം, ആ പുരുഷ രൂപം അത് ആരാണെന്ന് നിരീക്ഷിക്കാനായിട്ട് എല്ലാവരും നിരീക്ഷണം ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് പറയുന്നത്, പരീക്ഷിത്ത് എന്ന്. പരീക്ഷിക്കാണ് അദ്ദേഹം, അത് ആരാണെന്ന് അന്വേഷിക്കുന്നത് കൊണ്ട് ആണ് അദ്ദേഹം പരീക്ഷിത്ത് എന്ന് വിളിക്കപ്പെടുന്നതെന്ന് 30ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 31ാമത്തെ ശ്ലോകത്തില് അദ്ദേഹത്തിന്റെ ഐശ്വര്യം എങ്ങനെയാണ് പറഞ്ഞത്, ദിനം പ്രതി വളർന്നു വന്നു എന്ന് പറഞ്ഞു. ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ ദിനം തോറും പുഷ്ടി പ്രാപിച്ച് വരുന്നതായിട്ടാണ് ആരെ കുറിച്ച് പറയുന്നത്, പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്. അതേപോലെ രാജകുമാരനും അതിവേഗം പിതാമഹന്മാരുടെ സംരക്ഷണത്തില് സകല സുഖ സൗകര്യങ്ങളോടും കൂടി സമൃദ്ധമായിട്ട് വളർന്നു വന്നു എന്നാണ് 31ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഇനി മഹാരാജാവ്, അപ്പൊ പരീക്ഷത്തിനെ കുറിച്ച് അത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി മഹാരാജാവ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ഉണ്ടായിരുന്ന പാപത്തിന് പരിഹാരം ചെയ്യാനായിട്ട് അശ്വമേധ യജ്ഞം നടത്താൻ ആഗ്രഹിച്ചു. അപ്പോ അതിനുള്ള ധനത്തെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് പറഞ്ഞപ്പോ ഇവിടെ 32ാമത്തെ ശ്ലോകത്തില് കുരുക്ഷേത്ര യുദ്ധം നടന്നപ്പോ അതിന് കുറെ പാപങ്ങൾ സംഭവിച്ചു, കാരണം കുറെ പേര് മരണപ്പെട്ടില്ല. അപ്പൊ അതിനുള്ള പരിഹാരമായിട്ട് അശ്വമേധ യജ്ഞം നടത്താൻ ആഗ്രഹിച്ച് അപ്പൊ അതിന് വേണ്ട ധനത്തെ കുറിച്ച്, കുറെ ധനം, അശ്വമേധ യജ്ഞം നടത്തണമെങ്കിൽ കുറെ ധനം വേണം, ആ ധനം സ്വരൂപിക്കുന്നതിനെ കുറിച്ച് ഉത്കണ്ഠ ആയിരുന്നു ആര്, യുധിഷ്ഠിര മഹാരാജാവ് എന്ന് 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പൊ ഈ മഹാരാജാവിന്റെ, യുധിഷ്ഠിര മഹാരാജാവിന്റെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ എന്ത് പറയാണ്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ ഉപദേശിച്ചതനുസരിച്ച് വടക്കേ ദിക്കിൽ നിന്നും യഥേഷ്ടം ധനം സംഭരിക്കാനായിട്ട് അവർക്ക് ഭഗവാൻ നിർദ്ദേശം നൽകുന്നതായിട്ടാണ് 33ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. കാരണം അവിടെ അതിന്റെ കാരണം പറയുന്നുണ്ട്. കാരണം അവിടെ മരുത്ത രാജാവ് ഉപേക്ഷിച്ച കുറെ സ്വർണം അവിടെ ഉണ്ട്. ആ സ്വർണം കൊണ്ടുവരാനായിട്ടാണ് ഭഗവാൻ അവർക്ക് നിർദ്ദേശം നൽകുന്നത്. 34ാമത്തെ ശ്ലോകത്തില് ആ സമ്പത്ത് കൊണ്ട് യുധിഷ്ഠിരന് 3 അശ്വമേധങ്ങൾ നടത്തി ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിച്ചപ്പോ മരുത്ത മഹാരാജാവ് ഉപേക്ഷിച്ച സ്വർണം കൊണ്ട് അശ്വമേധ യജ്ഞങ്ങൾ 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്വർണം സമ്പാദിക്കാനായിട്ട് സ്വർണം സ്വീകരിക്കാനായിട്ട് കളക്ട് ചെയ്യാനായിട്ട്, എന്താ പറയുക, ശേഖരിക്കാനായിട്ട് ആർക്ക് സാധിച്ചു, യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചു. അതുകൊണ്ട് ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കാനും യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചു എന്നാണ് 34ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇനി 35ാമത്തെ ശ്ലോകത്തില് ആ അതിനു വേണ്ടിയിട്ട് ആ യജ്ഞത്തിന് വേണ്ടി രാജസ്വി യജ്ഞത്തിൽ ആരെ ക്ഷണിച്ചത്, ഭഗവാനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ ആ ക്ഷണം സ്വീകരിച്ച് ഭഗവാൻ അത് യജ്ഞങ്ങൾ പൂർത്തിയാക്കാനായിട്ട് സഹായിക്കുകയും 35ാമത്തെ ശ്ലോകത്തിലല്ലേ ഭഗവാൻ ആ ക്ഷണം യുധിഷ്ഠിര മഹാരാജാവ് ക്ഷണിച്ചതനുസരിച്ച് ഭഗവാൻ ആ ക്ഷണം സ്വീകരിക്കുകയും അവിടെ യജ്ഞങ്ങൾ പൂർത്തിയാക്കാനായിട്ട് സഹായിക്കുകയും ബന്ധുക്കളുടെ സന്തോഷത്തിനായിട്ട് കുറച്ച് മാസങ്ങൾ അവിടെ താമസിക്കുകയും ചെയ്തു. അപ്പൊ ആ യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണരെ അത് ഏൽപ്പിച്ചു കൊടുത്തും അതിനു വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ചെയ്ത് എല്ലാം മേൽനോട്ടം വഹിച്ചത് ആരാണ്, ഭഗവാനാണ്. യുധിഷ്ഠിര മഹാരാജാവിന്റെ അഭ്യർത്ഥന മാനിച്ചിട്ട് മഹാരാജാവിന്റെ ക്ഷണം സ്വീകരിച്ചു വന്ന് അത് യജ്ഞങ്ങൾ പൂർത്തിയാകാനായിട്ടെല്ലാം സഹായിച്ചു. അതിനുശേഷം കുറച്ച് മാസങ്ങള് അവരുടെ ഒപ്പം താമസിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഭഗവാൻ ആരോടൊപ്പമാണ്, അർജുനന് യദുവംശരുടെ അകമ്പടിയോടെ ദ്വാരകാപുരിയിലേക്ക് യാത്ര തിരിച്ച് മടങ്ങി ദ്വാരകാപുരിയിലേക്ക് പോയി എന്നാണ് 12ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അങ്ങനെയാണ് ഭഗവാൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകുന്നതായിട്ട്. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം എന്ന ശ്രീമദ് ഭാഗവത പ്രഥമ സ്കന്ധം 12ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇവിടെ സമാപിക്കുന്നു. അപ്പൊ ഈ അധ്യായത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ ശ്ലോകങ്ങളിൽ പറയുന്നത് എത്രാമത്തെ തൊട്ടാണ്, 18 തൊട്ടോ 19 തൊട്ട് മാതാജി, 19 തൊട്ടാണ് തുടങ്ങുന്നത്. 19 തൊട്ട് 28 വരെ, 19 തൊട്ട് 28 വരെ പരീക്ഷത്തിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. മാതാജി അടുത്ത ഏതാ മാതാജി? അധ്യായം 13. ധൃതരാഷ്ട്ര ഉപേക്ഷിക്കുന്നു.
ധൃതരാഷ്ട്രം ഉപേക്ഷിക്കുന്നു. ഇനി ഓരോരുത്തർ ഹരേ ഭഗവാൻ കൃഷ്ണ മാതാജി നാളെ